ശബരിമലയിൽ അല്പസമയത്തിനകം ദീപാരാധന നടക്കും. തത്സമയ സംരക്ഷണ ശ്രമിക്കും.
ഇടുക്കി ശാന്തൻപാറ പേത്തുട്ടയിൽ 5.5-വയസ്സുകാരനോട് അമ്മയുടെ ക്രൂരത. ഉള്ളം കാലിലും ഇടുപ്പിലും പൊള്ളലേൽപ്പിച്ചു. ചൈൽഡ് ലൈൻ ഇടപെട്ട കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്ക് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ശാന്തൻപാറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഏതാനും ദിവസം മുമ്പാണ് സംഭവം നടന്നത്. ശാന്തൻപാറ പേത്തുട്ടി കോളനിയിൽ താമസിക്കുന്ന തോട്ടം തൊഴിലാളികളുടെ മകനായ 5.5-വയസ്സുകാരനാണ് ക്രൂരതയ്ക്ക് ഇരയായത്. കുട്ടി വികൃതി കാണിക്കുകയും പറയാതെ ഏലത്തോട്ടത്തിലേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നത് പതിവായിരുന്നു. വീട്ടിൽ നിന്നും പറയാതെ ഇറങ്ങിയെന്ന് പറഞ്ഞ് അമ്മ ഭുവന ക്രൂരമായി ശിക്ഷിക്കുകയായിരുന്നു. കുട്ടിയുടെ ഇരു കാൽവെള്ളയിലും ഇടുപ്പിലും ഇരുമ്പ് ആയുധം പഴുപ്പിച്ച് പൊള്ളിച്ചു. സോ ഞങ്ങളും ഇപ്പോൾ വന്ന കുട്ടീനെ കണ്ടു, ഡോക്ടറോട് സംസാരിച്ചു. ഡോക്ടർ അടിമാലിക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. സോ ഞങ്ങൾക്കിനി കുട്ടിക്ക് വേണ്ട മെഡിക്കൽ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക, ഒരു കാര്യം ഞങ്ങൾ ഡീൽ ചെയ്തിട്ടുണ്ട്. കുസൃതി കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇരു കാലുകളിലും പൊള്ളലേൽപ്പിച്ചതെന്നാണ് അമ്മ പറയുന്നത്. അടിച്ചു പാർത്തിട്ട് കേക്കില്ല, ഡെയിലി കംപ്ലൈന്റ് ചെയ്തിട്ടേ ഇരുന്നാങ്ക, മൊബിലേ വീട്ടിൽ വരക്കൂടാതെ അപ്പഴിട്ട് ചൊല്ലിട്ടേ ഇരുന്നാങ്ക, എങ്കിൽ പോകാതെ അപ്പഴിച്ചു പത്തേ കേക്കില്ല. കുട്ടിയുടെ കാലിലെ മുറിവ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ചൈൽഡ് ലൈനെ വിവരമറിയിച്ചത്. കുട്ടിയുടെ ഒരു കാലിൽ പഴുപ്പ് ബാധിച്ചിട്ടുണ്ട്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. 4 ദിവസം പഴക്കമുള്ള പൊള്ളലാണുള്ളത്. 2 ഉള്ളംകാലിലെയും പൊള്ളൽ കുറച്ച് ഡീപ്പാണ്, ഒരു 2nd degree പോകണം 2 കാലിലുള്ള. പിന്നെ കാലിൻ്റെ ഷെന്നിലും ബാക്കിലുള്ളത് അത്ര ഡീപ്പല്ല, കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. നേരത്തെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരുന്നു, അവരെന്തോ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് വരുമ്പോൾ കുറച്ച് ഓയിൻമെൻറ്റും ഒക്കെ അവിടെ വൂണ്ടിലുണ്ടായിരുന്നു, എല്ലാം ക്ലീൻ ചെയ്ത് ഡ്രസ്സ് ചെയ്ത് റെഫർ ചെയ്തിട്ടുണ്ട്. സർജിക്കൽ കൺസൾട്ടേഷൻ വേണം, എന്തെങ്കിലും റെഫർ ചെയ്തേക്ക്. സംഭവത്തിൽ ശാന്തൻപാറ പോലീസ് കേസെടുത്തു. ന്യൂസ് 18 ഇടുക്കി. കുതിരാൻ തുരങ്കത്തിലേക്കുള്ള റോഡ് നിർമ്മാണത്തിന് പാറ പൊട്ടിക്കുന്നതിന് മുന്നോടിയായുള്ള പരീക്ഷണ സ്ഫോടനം വിജയകരം. 2 സ്ഫോടനങ്ങളാണ് ഇന്ന് നടന്നത്. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചായിരിക്കും പാറ പൊട്ടിക്കുകയെന്ന് മന്ത്രി രാജൻ പറഞ്ഞു. 2ാം തുരങ്കത്തിലേക്ക് തൃശൂർ ഭാഗത്ത് നിന്ന് കടക്കുന്ന റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായാണ് പാറകൾ പൊട്ടിച്ചു നീക്കുന്നത്. ഉച്ചയ്ക്ക് 2.5 മണിക്ക് ശേഷമായിരുന്നു സ്ഫോടനം നടന്നത്. ആദ്യ സൈറൺ മുഴങ്ങിയതോടെ 1ാം തുരങ്കത്തിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചു. 2ാം സൈറിന് ശേഷം 2 മിനിറ്റ് ഇടവേളയിൽ 2 സ്ഫോടനങ്ങൾ നടന്നു. പാറക്കഷ്ണങ്ങൾ പൊട്ടിത്തെറിക്കാതിരിക്കാനുള്ള മുൻകരുതലെടുത്തിരുന്നു. പരീക്ഷണം വിജയകരമായിരുന്നു എന്ന് മന്ത്രി രാജൻ പ്രതികരിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി തുടർച്ചയായി ആവശ്യമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടാണ് ഇപ്പോൾ ബ്ലാസ്റ്റിങ്ങിലേക്ക് പോയത്. ഇപ്പോൾ ആദ്യം നമ്മൾ പരീക്ഷിച്ചത് 6 ഫീറ്റ് വീതമുള്ള 10 വീതം 2 ബ്ലാസ്റ്റിങ്ങുകളിലായിട്ടാണ് നമ്മൾ നടത്തിയത്. 2ാം തുരങ്കത്തിൽ ഇന്നലെ അഗ്നിശമന സംവിധാനങ്ങൾ സുരക്ഷിതമാണോ എന്ന് പരിശോധിക്കുന്നതിനുള്ള ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കി. ഇനി റോഡ് നിർമ്മാണം മാത്രമാണ് പ്രധാനമായും പൂർത്തിയാകാനുള്ളത്. ഏപ്രിലിൽ എല്ലാ ജോലികളും പൂർത്തിയാക്കി 2ാം തുരങ്കവും തുറക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ന്യൂസ് 18 തൃശൂർ. വടകര നഗരസഭയിലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ അധികൃതരുടെ പരിശോധന. സ്ഥാപനങ്ങൾ ദീർഘകാലമായി പൂട്ടിയിട്ടതും പരിസരത്ത് പഴയ വാഹനങ്ങൾ ഉപേക്ഷിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പരിശോധന. വ്യവസായം പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിടത്താണ് ഈ അവസ്ഥ. സിപിഐ സിപിഎം ഭിന്നതയെ തുടർന്ന് ചിന്നക്കനാൽ പഞ്ചായത്ത് ഭരണം വീണ്ടും യുഡിഎഫിന്. അവിശ്വാസം നേരിട്ട് സിനി ബേബി വീണ്ടും ചിന്നക്കനാൽ പഞ്ചായത്ത് പ്രസിഡന്റ്. അവിശ്വാസം കൊണ്ടുവന്ന എൽഡിഎഫ് അംഗങ്ങളും സ്വതന്ത്രയും വോട്ടിംഗിൽ നിന്ന് വിട്ടുനിന്നു. സ്വതന്ത്ര അംഗത്തിന്റെ പിന്തുണയോടെ പ്രസിഡന്റിനെതിരെ എൽഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസായതോടെ യുഡിഎഫിന് ഭരണം നഷ്ടമായിരുന്നു. എന്നാൽ ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ നിന്നും അവിശ്വാസം കൊണ്ടുവന്ന എൽഡിഎഫ് അംഗങ്ങളും സ്വതന്ത്രയും വോട്ടിംഗിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഇതോടെയാണ് യുഡിഎഫ് വീണ്ടും അധികാരത്തിലെത്തുവാൻ കളമൊരുങ്ങിയത്. അവിശ്വാസം നേരിട്ട സിനി ബേബി വീണ്ടും ചിന്നക്കനാൽ പഞ്ചായത്ത് പ്രസിഡന്റായി. വിശ്വാസമാണ്, അത് നല്ല രീതിയിൽ ഒരുപക്ഷെ ഞങ്ങൾക്ക് ഭരിക്കാൻ സാധിച്ചെന്നാണ് വിശ്വസിക്കുന്നത്. അതിൻ്റെ ഒരു തിരിച്ചുപരമായിട്ടാണ് ഞാൻ കാണുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചിന്നക്കനാൽ പഞ്ചായത്തിൽ യുഡിഎഫിനും എൽഡിഎഫിനും 6 വാർഡുകൾ വീതവും 1 സ്വതന്ത്രയുമാണ് ഉള്ളത്. സ്വതന്ത്ര പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെ നറുക്കെടുപ്പിലൂടെയാണ് യുഡിഎഫിന് ഭരണം ലഭിച്ചത്. പിന്നീട് സ്വതന്ത്രയെ ഒപ്പം ചേർത്ത് എൽഡിഎഫ് അവിശ്വാസം കൊണ്ടുവരികയായിരുന്നു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് എൽഡിഎഫ് അവിശ്വാസം കൊണ്ടുവന്നത് എന്ന് യുഡിഎഫ് അംഗങ്ങൾ ആരോപിച്ചു. മക്കളെടുത്ത് തെറ്റിദ്ധരി കാണിച്ച് തെറ്റിദ്ധരിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ യുഡിഎഫ് ഗവൺമെന്റ് അനുമതി നടത്തി എന്ന് പറഞ്ഞ് എൽഡിഎഫ് മെമ്പർമാർ എല്ലാവരും ഒന്നിച്ച് അവര് പോയി അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിട്ട് ഇന്നേ ഡേറ്റിൽ ഇവിടത്തുള്ള നാട്ടുകാർക്ക് മൊത്തം അറിഞ്ഞു. ഇവിടത്തുള്ള യുഡിഎഫുകാർ തന്നെ ഈ ഗ്രാമപഞ്ചായത്ത് നടത്തി കൊണ്ടുപോകാൻ പറ്റുന്നു. ഇന്നലെ നടക്കേണ്ടിയിരുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എൽഡിഎഫ് അംഗങ്ങളും സ്വതന്ത്രയും പങ്കെടുക്കാതിരുന്നതിനെ തുടർന്ന് ക്വാറം തികയാത്തതിനാൽ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു.
തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഴുവൻ അംഗങ്ങൾക്കും വരണാധികാരി നോട്ടീസ് നൽകിയിരുന്നു. നിലവിൽ CPM CPI തമ്മിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങൾ പരിഹരിക്കുവാനായിട്ടില്ല. സംഭവത്തിൽ രണ്ടു പാർട്ടികളുടെയും ജില്ലാ നേതൃത്വങ്ങൾ ഇടപെടുമെന്നാണ് വിവരം. ന്യൂസ് 18 ചിന്നക്കനാൽ. തിരുവനന്തപുരം തൊളിക്കോട് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പ്രതിപക്ഷാംഗത്തിന്റെ ആത്മഹത്യാ ഭീഷണി. തോട്ടുമുക്ക് അൻസറാണ് പെട്രോൾ ഒഴിച്ച് പ്രതിഷേധിച്ചത്. LDF ഭരണസമിതി ജനാധിപത്യ മര്യാദകൾ ലംഘിച്ച് ഏകപക്ഷീയമായി ഫണ്ട് അനുവദിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. പഞ്ചായത്ത് മിനിറ്റ്സുകൾ തിരുത്തി പ്രതിപക്ഷ വാർഡുകളെ വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. കൊല്ലം ചാത്തന്നൂരിൽ യുവാവിന് ക്രൂര മർദ്ദനം. സ്വകാര്യ ബസ് ജീവനക്കാരനും ചാത്തന്നൂർ സ്വദേശിയുമായ പ്രസാദിനാണ് മർദ്ദനമേറ്റത്. സ്വകാര്യ ബസ്സുകളുടെ സമയക്രമം സംബന്ധിച്ച തർക്കമാണ് മർദ്ദനത്തിലേക്ക് നയിച്ചത്. ബുധനാഴ്ചയാണ് നടറോഡിൽ ഈ ക്രൂരത അരങ്ങേറിയത്. ബസ്സുകളുടെ സമയക്രമം സംബന്ധിച്ച് ചാത്തന്നൂരിലെ സ്വകാര്യ ബസ് ജീവനക്കാർക്കിടയിൽ മാസങ്ങളായി തർക്കമുണ്ടായിരുന്നു. ബുധനാഴ്ച രാവിലെയും തർക്കമുണ്ടായി. ഈ സമയം സ്വകാര്യ ബസ് ജീവനക്കാരനായ പ്രസാദും ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്നു. പിന്നീട് വീട്ടിലേക്ക് പോയ പ്രസാദിനെ ചാത്തന്നൂരിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിക്കുകയായിരുന്നു. മൂന്ന് പേർ ചേർന്ന് തലയിലും വയറ്റിലും ക്രൂരമായി മർദ്ദിച്ചു. നീ ഹബീബി ബസ്സുകാരോടൊക്കെ നീ ആളാണോ എന്ന് ചോദിച്ച് ഒരാൾ വന്ന് എന്നെ ആദ്യം ഇടിക്കുക. ഞാനത് കൈ തടഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ഈ ഉണ്ണി എന്ന് പറഞ്ഞ നീ കൈ തടയുമെന്ന് ചോദിച്ചുകൊണ്ട് എന്നെ വന്നിടിക്കുക. അപ്പം ഞാൻ എനിക്ക് ഇടി കൊണ്ടു. ഞാൻ ചോദിച്ചു എന്താണ് കാണിക്കുന്നത് എന്താണ് കാണിക്കുന്നത്. അതായത് ഇവനാണ് എന്നെ വിളിച്ച് വരുത്തിയത്. രാവിലെ ഈ ഹബീബി ബസ്, രാവിലെ പൂജ എന്ന് പറയുന്ന ഒരു ബസ് അവിടെ ഓൾറെഡി ഉണ്ട്. പൂജ ബസ്സുണ്ട് പരണിക്കാവ് വണ്ടി. അതിലെ ഡ്രൈവറെ പോയി ഭയങ്കര രൂക്ഷമായിട്ട് ചീത്ത വിളിക്കുന്നുണ്ട്. 10 സെക്കൻഡ് ലേറ്റായി, എൻ്റെ 10 സെക്കൻഡ് എടുക്കുക, നീ ആടാന്ന് പറഞ്ഞ് സംസാരിക്കുന്ന അവിടെ നിന്നല്ല എല്ലാവരും കേട്ടു. ഗുണ്ടാക്രമണം തന്നെയാണ്. ഞാൻ പുറത്തോട്ടിറങ്ങിയ സമയത്താണ് ഗുണ്ടാക്രമണം വെച്ചാൽ ഒരാൾ വന്ന് എന്നെ അടിക്കുന്നു. ഞാൻ തടയുമ്പോഴത്തേക്ക് എന്നെ വിളിച്ച് വരുത്തിയവൻ ഇടിക്കാൻ വരുന്നു, നീ അവനെ അടിക്കൂ എന്നും പറഞ്ഞ് അവർ ചേർന്ന് തന്നെ അടിക്കുന്നു. പ്രസാദിന്റെ കൈകാലുകളിൽ മുറിവേറ്റിട്ടുണ്ട്. ചാത്തന്നൂർ സ്വദേശികളും സ്വകാര്യ ബസ് ജീവനക്കാരുമായ ഷഹനാസ്, സുൽഫി, ബിജു എന്നിവരാണ് മർദ്ദനത്തിന് നേതൃത്വം നൽകിയത്. ഇവർ മൂവരെയും ചാത്തന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ന്യൂസ് 18 കൊല്ലം. നിലമ്പൂരിൽ കാട്ടാന ഇറങ്ങി. എൻജി റോഡിൽ കനോലി പ്ലോട്ടിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. വനദ്യുതകർമ്മസേനയാണ് ദീർഘനേരം നീണ്ട പരിശ്രമത്തിലൂടെ ആനയെ കാട്ടിലേക്ക് അയച്ചത്. നിരവധി വാഹനങ്ങൾ എത്തിക്കൊണ്ടിരുന്ന സമയത്താണ് കാട്ടാന റോഡിൽ എത്തിയത്. ഈ ഭാഗത്ത് കുറച്ചു നാളുകളായി കാട്ടാന ശല്യം രൂക്ഷമാണ്. നാളികേരത്തിന് വില കുറഞ്ഞിട്ടും സംഭരണം തുടങ്ങാനുള്ള നടപടികൾ വൈകുന്നു. താങ്ങുവിലയേക്കാൾ വില കുറഞ്ഞ സാഹചര്യത്തിൽ നാളികേര സംഭരണം ഉടൻ ആരംഭിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും പാലക്കാട് നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ വിലത്തകർച്ചയാണ് നാളികേരത്തിന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. 26 മുതൽ 27 രൂപ വരെ മാത്രമാണ് പച്ചത്തേങ്ങയ്ക്ക് കിലോ വില. 32 രൂപയാണ് നാളികേരത്തിന്റെ താങ്ങുവില. താങ്ങുവിലയിൽ താഴെപ്പോയാൽ നാളികേര സംഭരണം ആരംഭിക്കേണ്ടതാണ്. ഉടൻ സംഭരിക്കുമെന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിലും പാലക്കാടൊന്നും ഒരു നടപടിയും ആയിട്ടില്ല. വലിയ നഷ്ടത്തിലാണ് കർഷകർ. ഒരു തെങ്ങുന്ന വീഴുന്ന ഒരു 10-20 തേങ്ങ വീഴുമ്പോൾ 40 രൂപയ്ക്ക് പിന്നെ എന്താ കിട്ടുക? ഒരു 5 തേങ്ങൻ്റെ പൈസ കിട്ടും. അതിലൊന്നും കിട്ടാനുമില്ല. ഏറ്റവും വില കമ്മി ഇപ്പോൾ ഈ ഒരു റേഞ്ചിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പൊതിക്കായി. ഇതെന്നപ്പോൾ 2 ദിവസമായി. 3 സ്ത്രീകളെ നിന്ന് കടത്തുമ്പോൾ ഒരു സ്ത്രീക്ക് ഞമ്മ വന്നിട്ട് 400 രൂപ കൂലിയെ കൊടുക്കുന്നു. 400 രൂപ കൂലി കൊടുത്തു കഴിയുമ്പോൾ 3 ദിവസത്തേക്ക് എത്രയായി? ഇതിൽ മാക്സിമം കിട്ടാൻ പോകുന്നൊരു 10-3000 തേങ്ങയുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 10-20 റുപ്പിൻ്റെ അടുത്ത് കിട്ടും. അതിലെ ഈ കൂലിയും എല്ലാം കൂടി അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കൊന്നുമില്ല. നാളികേര കുറവാണ്. പിന്നെ നമുക്ക് ഒരു 100 തെങ്ങുണ്ടെങ്കിൽ തന്നെ നമുക്ക് 1500 തേങ്ങയെ കിട്ടുന്നുള്ളൂ. അത് പല രീതിയിലാണ് വില കിട്ടുന്നത്. ഇപ്പം 40-45 രൂപ വേണം അത് കൊടുക്കാൻ. ഇത് നമുക്ക് വളം കൊടുക്കാനും വെള്ളം നിറയ്ക്കണം നനയ്ക്കണം എല്ലാ സൗകര്യങ്ങളും ചെയ്താലും തന്നെ. പാലക്കാട് ജില്ലയിൽ നാളികേര സംഭരണം ഉടൻ ആരംഭിക്കാൻ നടപടി വേണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഇപ്പോൾ ഉൽപ്പാദന ചെലവ് വർദ്ധിച്ചു, രാസവളങ്ങളുടെ വില വർധനമുണ്ടായി, അതുപോലെ തന്നെ മറ്റ് ചെലവുകൾ അത് അനുബന്ധമായ ചെലവുകളുടെയൊക്കെ സാമ്പത്തികമായ വലിയ ബാധ്യത ഉണ്ടാകുമ്പോഴും ഒരു കുറഞ്ഞ റേറ്റിലാണ് ഇപ്പോഴും ദിനം പ്രതി അത് കുറയുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഇത് പ്രഖ്യാപനങ്ങളിലും അത് വാർത്താമാധ്യമങ്ങളിലുള്ള വാർത്തകൾ എന്നല്ലാതെ പ്രായോഗികമായിട്ട് ഇപ്പോഴും ഇതിൻ്റെ പച്ചത്തേങ്ങ സംഭരണം പ്രാക്ടിക്കലായിട്ട് ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. വില കുറവായതിനാൽ പാലക്കാട്ടെ തെങ്ങിൻ തോപ്പുകളിലെല്ലാം നാളികേരം വിൽപ്പന നടത്താതെ കൂട്ടിയിട്ടിരിക്കുകയാണ്. നിലവിലെ വിലയ്ക്ക് നാളികേരം വിറ്റാൽ കയറ്റുകൂലി ഉൾപ്പെടെ ചെലവായ തുക പോലും കിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്. നാളികേര വില കുറയുന്ന സാഹചര്യത്തിൽ സർക്കാർ നാളികേര സംഭരണം ഉടൻ ആരംഭിക്കണമെന്നാണ് കർഷകർ പറയുന്നത്. അല്ലെങ്കിൽ ഇടനിലക്കാരുടെ ചൂഷണം തുടരും, കർഷകർ വലിയ നഷ്ടത്തിലാണ്. ക്യാമറമാൻ പ്രജിത് കോങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പശ്ശേരി, ന്യൂസ് 18 പാലക്കാട്. അതേസമയം നാളികേര സംഭരണം ഉടൻ ആരംഭിക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. ഒരാഴ്ചയ്ക്കകം പാലക്കാട് സംഭരണം തുടങ്ങും, ഇതിനായി കൂടുതൽ സംഭരണ കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും മന്ത്രി പറഞ്ഞു. ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴും കർഷകരെ സഹായിക്കാൻ സംസ്ഥാന സർക്കാർ അങ്ങേയറ്റം പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളത് കൊണ്ടാണ് 32 രൂപ വില നിശ്ചയിച്ചിട്ട് നമ്മളിപ്പോൾ നാളികേരം സംഭരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ കർഷകർക്ക് തന്നെ, അർഹരായ കർഷകർക്ക് തന്നെ ഇതിൻ്റെ പ്രയോജനം ലഭിക്കണം എന്നുള്ളത് കൊണ്ട് അതിനാവശ്യമായ നടപടികളെല്ലാം കൈക്കൊണ്ടുകൊണ്ടായിരിക്കും സംഭരണത്തിലേക്ക് എത്തുക. വളരെ പെട്ടെന്ന് തന്നെ പാലക്കാട്ടും സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും. ഒരു കർഷകനും ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല എന്നാണ് ഇവർ കണക്കുകൂട്ടിയിരിക്കുന്നത്. കാർഷിക രംഗത്തെ സ്വയം പര്യാപ്തതയെക്കുറിച്ച് സർക്കാർ പറയുമ്പോഴും ഏക്കർ കണക്കിന് ഭൂമിയിൽ കൃഷി ചെയ്യാനാകാതെ കർഷകർ. കൊല്ലം ചാത്തന്നൂർ പോളച്ചിറ ഏലായിലാണ് ഒരുപ്പൂ ഇരുപ്പൂ കൃഷികൾ ചെയ്യാനാകാത്ത അവസ്ഥ. കൃഷി ഓഫീസും പഞ്ചായത്തും കയറിയിറങ്ങി മടുത്തുവെന്ന് കർഷകർ. പോളച്ചിറ ഏലായിൽ ഇങ്ങനെ നിറഞ്ഞുകിടക്കുന്നത് കർഷകന്റെ കണ്ണീരാണ്. പെരുമഴയിൽ പലകുറി നശിക്കുകയോ മുടങ്ങുകയോ ചെയ്ത കൃഷി ഇതുവരെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനായില്ല. കാർഷിക രംഗത്തെ സ്വയം പര്യാപ്തത സ്വപ്നം കാണുന്ന നാട്ടിൽ, അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വിളകൾ എത്തിച്ച് വിപണികൾ കൊണ്ടാടുന്ന നാട്ടിൽ ചെയ്യാനാകാതെ പോകുന്ന കാർഷിക വൃത്തി കണ്ണീരായി തുടരുന്നു. ഇപ്പോൾ തന്നെ 2 മോട്ടറാണ് ഇവിടെ ഇരിക്കുന്നത്. അത് ഒരേ സമയം 1 മോട്ടറേ കൊടുത്തോളൂ. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ട്രാൻസ്ഫോമർ ഇരിപ്പുണ്ട്. ആ ട്രാൻസ്ഫോമറിൽ നിന്ന് വൈദ്യുതി ഭവന് എല്ലാവരും കൂടി ബന്ധപ്പെട്ട് അത് പുറത്ത് കണക്ഷൻ കൊടുത്തേക്കാണ്. അതുകൊണ്ട് 1 മോട്ടർ മാത്രമേ ഇവിടെ ഓടത്തുള്ളൂ. ഒരേ സമയം 1 മോട്ടറേ ഓടാൻ പറ്റൂ. എന്ന് വെള്ളം പറ്റാനായത് ചെറക്കര പഞ്ചായത്ത് ഇത് ഏറ്റെടുത്തതിന് ശേഷം അഴിമതികൾ മാത്രമല്ലാതെ സമയാസമയങ്ങളിൽ കൃഷി നടക്കാറില്ല. എനിക്ക് 3.5 ഏക്കർ നിലം ഇവിടെ പോളച്ചിറയിലുണ്ട്. 1 ഏക്കർ പിഞ്ച നിലവും 2.5 ഏക്കർ ഇരിപ്പൂ നിലവും ഉണ്ട്. അതിപ്പം കൃഷി ചെയ്യാൻ 2 പൂവുണ്ട്. കൃഷി ചെയ്യാതിരിക്കുകയാണ്. വെള്ളം ഇതുവരെയും ഇരിപ്പൂ നിലത്തിലെ വെള്ളം ഇറങ്ങിപ്പോയിട്ടില്ല. വെള്ളം ഇറങ്ങുന്നതിനോ ഒരു സംവിധാനവും ഇല്ല. 1500 ഏക്കറിലധികം ഉണ്ടായിരുന്ന പോളച്ചിറ ഏലായിൽ നിലവിൽ അവശേഷിക്കുന്നത് 800 ഏക്കറോളം ഭൂമിയാണ്. ശേഷിയുള്ള പമ്പ് സെറ്റ് എത്തിക്കാൻ ഏറെ വൈകിയത് കാരണം കർഷകർ ഇനിയും കാത്തിരിക്കണം. നിലമൊരുക്കി കൃഷി തുടങ്ങാൻ പിന്നെയും എടുക്കും സമയം. ഒന്നും മനഃപൂർവ്വം വൈകിപ്പിച്ചിട്ടില്ല എന്നാണ് ചിറക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. ന്യൂസ് 18 കൊല്ലം. കുട്ടികൾക്ക് പഠനത്തിനൊപ്പം കൃഷിപാഠവും പകർന്നു നൽകിയ അധ്യാപകർ. കൊടകര ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപകരുടെ നേതൃത്വത്തിൽ സ്കൂൾ മട്ടുപ്പാവിൽ കൃഷി തുടങ്ങി. സ്കൂളിലെ ഉച്ചഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൃഷി. പയർ, വെണ്ട, വഴുതന, തക്കാളി തുടങ്ങി വിവിധ ഇനം പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നത്. 100 ഗ്രോ ബാഗുകളിലാണ് കൃഷി. വിദ്യാർത്ഥികൾക്ക് വിഷരഹിത പച്ചക്കറി ലഭ്യമാക്കുക എന്ന ആശയവും ഈ കൂട്ടായ്മ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് കൃഷിയോടുള്ള അഭിരുചി വർദ്ധിപ്പിക്കാനും പ്രകൃതി സ്നേഹം വളർത്താനും ഇത് ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷ. നമ്മുടെ വിദ്യാലയത്തിൽ പഴത്തുണ്ട്, മുട്ടത്തുണ്ട്, കഞ്ഞിവെള്ളം തുടങ്ങിയ വസ്തുക്കളൊക്കെ മാലിന്യമായിട്ട് കിട്ടുന്നുണ്ട് എല്ലാ ദിവസവും. ഇതെല്ലാം നമ്മുടെ വിദ്യാലയത്തിലെ കൃഷിക്ക് വളമാക്കി മാറ്റാൻ സാധിക്കുമെന്ന് കുട്ടികൾക്ക് ഒരു അറിവായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലും അത് പ്രാവർത്തികമാക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു സംരംഭം വിദ്യാലയത്തിൽ തുടങ്ങിയത്. ചകിരിച്ചോറ്, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, കുമ്മായം, പച്ചിലവളം തുടങ്ങിയവയുടെ മിശ്രിതം ഗ്രോ ബാഗുകളിൽ നിറച്ചാണ് കൃഷി ആരംഭിച്ചത്. മട്ടുപ്പാവിൽ കൃഷിയിടം ഒരുക്കുന്നതിനുള്ള ഉപകരണങ്ങളും മറ്റും നൽകിയത് നാട്ടുകാരാണ്. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ജൈവ പച്ചക്കറി കൃഷി ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക TR ജയ, ദിവ്യ ഷാജു, TM മായ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് 18 കൊടകര. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് കടൽക്ഷോഭത്തിൽ തകർന്ന പുലിമുട്ട ബലപ്പെടുത്തി തുടങ്ങി. വിഴിഞ്ഞത്തെ പഴയ വാർഫിലാണ് പ്രവൃത്തി തുടങ്ങിയത്. ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം.
കാലവർഷത്തിൽ ഒലിച്ചുപോയ കരിങ്കല്ലുകൾ നിക്ഷേപിച്ച ശേഷമാണ് ടെട്രോപോഡുകൾ ഉപയോഗിച്ച് പുലിമുട്ട ബലപ്പെടുത്തുന്നത്. 2017 മുതൽ പലപ്പോഴായി ഉണ്ടായ കടൽക്ഷോഭത്തിലാണ് വിഴിഞ്ഞത്തെ പഴയ വാർഫിന് സമീപത്തെ ബ്രേക്ക് വാട്ടർ തകർന്നത്. ഇതിനോടൊപ്പം ചുറ്റുമതിലിന്റെ ഭാഗങ്ങളും തകർന്നിരുന്നു. ശേഷിച്ച മതിൽ പൊളിച്ചുമാറ്റിയ ശേഷം പുതുതായി നിർമ്മിക്കും. ഇവിടെ ഗേറ്റും സ്ഥാപിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. കസ്റ്റംസ് ഓഫീസും പോർട്ട് ഓഫീസും സ്ഥിതി ചെയ്യുന്നത് ഈ വാർഫിലാണ്. ചുറ്റുമതിൽ തകർന്നതോടെ ഇതുവഴി ആർക്കും കടന്നുകയറാമെന്ന സ്ഥിതിയായി. കടൽ മാർഗമുള്ള മനുഷ്യക്കടത്ത് വെളിപ്പെട്ട സാഹചര്യത്തിൽ ചുറ്റുമതിൽ പുനർനിർമ്മിക്കണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. ഇതേതായാലും ഈ മെയിൻ്റനൻസ് വർക്ക് നിലയ്ക്കേണ്ട രീതിയിലാണ് ചെയ്തു വരുന്നത്. ഇനി ഏതായാലും അടുത്തൊരു ഉൾക്കാട് മറ്റേ ഹാർബറിൻ്റെ ഒരു എൻഡ് കൂടെ ഇനി വരുന്നത് വരെ ഞങ്ങൾക്ക് വീണ്ടും ഒരു ചെറിയ ഒരു 50% ബുദ്ധിമുട്ടുകൾ മൺസൂൺ കാലാവസ്ഥയിൽ നേരിടേണ്ടി വരും. പുലിമുട്ട് തകർന്നതിനാൽ ഇവിടെ എത്തുന്നവർക്ക് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന തിരയിൽ അപകടവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വലിയ കടപ്പുറത്തിന് സമീപത്തെ മതിലിന്റെ ഭാഗങ്ങളും തകർന്നിരുന്നു. ഇവിടെയാണ് പുലിമുട്ട് ബലപ്പെടുത്തി പുതിയ മതിൽ പണിയുന്നത്. 2017 വാർഫിൽ സുരക്ഷയില്ലാത്തതിനാൽ ചരക്കുനീക്കം സ്തംഭിച്ചിരുന്നു. വാർഫിൽ കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തണമെന്നും ആവശ്യമുണ്ട്. ന്യൂസ് 18 വിഴിഞ്ഞം. നാട്ടുവർത്തമാനം പൂർണ്ണമാകുന്നു. നമസ്കാരം.